ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് രാവിലെ മുതൽക്ക് ഉച്ചവരെയുള്ള കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ഡേ ഇൻ ഹാഫ് ഡേ ഇൻ മൈ ലൈഫ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ദാ രാവിലെ തന്നെ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഒരു ഗ്യാസിൽ പുട്ടാണ്, പുട്ടിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ വ്ളോഗ് സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും, ഇവൾക്ക് ഇത് ഡെയിലി പുട്ടുണ്ടാക്കിയിട്ട് മടുക്കണില്ല വിചാരിക്കുന്നുണ്ടാവില്ലേ. പുട്ടുണ്ടാക്കുമ്പോൾ മടുപ്പ് തോന്നില്ല കേട്ടോ. കാരണം നിങ്ങളൊരു വീട്ടമ്മയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദോശയെന്ന് പറയുമ്പോൾ രാവിലെ എത്രത്തോളം സന്തോഷം ഉണ്ടാകും, അതുപോലെ തന്നെയാണ് കേട്ടോ എനിക്ക് പുട്ടാന്ന് പറയുമ്പോഴും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുട്ട് വേഗം റെഡിയാക്കാൻ പറ്റും, പ്രത്യേകിച്ച് പുട്ടുപൊടി ഉണ്ട് കേട്ടോ. എനിക്ക് ഈ അരിപ്പൊടി വെച്ചിട്ട് പുട്ടുണ്ടാക്കുമ്പോൾ വലിയ ഇൻട്രസ്റ്റ് ഇല്ല, കാരണം എത്ര വേവിച്ചാലും പുട്ട് വേവാത്ത പോലെ തോന്നും കേട്ടോ. നനച്ചാൽ നനയുന്നില്ല എന്നൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അകപ്പാടെ രാവിലെ പ്രാന്ത് പിടിക്കുന്ന പോലെ ആയിക്കോട്ടോ. പക്ഷേ പുട്ടുപൊടി കൊണ്ട് പുട്ടുണ്ടാക്കുകയാണെങ്കിൽ എനിക്കങ്ങനെ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല, ഭയങ്കര ഈസി ആയിട്ട് തോന്നാറുണ്ട്. അപ്പോൾ കാര്യമായിട്ട് അരി വെള്ളത്തിലിടാനൊക്കെ മറക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ പുട്ടുപൊടി കൊണ്ടുവരിക്കും. അപ്പോൾ അതാ നമ്മൾ പുട്ട് നനച്ചെടുത്തിട്ടുണ്ടായിരുന്നു, അതിലേക്ക് തേങ്ങയൊക്കെ ചിരവി പുട്ടൊക്കെ ഇട്ട് കൊടുക്കുകയെന്ന് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് അധികം പുട്ടുണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു താത്ത വന്നിട്ടുണ്ട് എന്ന്, അതായത് എൻ്റെ നാത്തൂന് വന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ താത്തയുണ്ട്, അനിയനുണ്ട്, കാക്കുണ്ട്, ഉമ്മയുണ്ട്, ഉപ്പുണ്ട്, മക്കളുണ്ട്, ഞാനുണ്ട്. അങ്ങനെ ഒരു അത്യാവശ്യം ഒരു വലിയ ഫാമിലി ആയിട്ടാണ് കേട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത് എല്ലാവരും കൂടെ ആയിട്ട്. അപ്പോൾ കുറച്ച് അധികം തന്നെ പുട്ടുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പുട്ട അവിടെ വേവിക്കാൻ വെച്ചപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഉച്ചയ്ക്ക് ലഞ്ചിന് വേണ്ടിയിട്ട് കുറച്ച് നമ്മുടെ വഴുതന ഉണ്ടല്ലോ അത് കട്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് താത്ത കൊണ്ടുവന്നതാണ് കേട്ടോ, താത്താടെ വീട്ടിൽ അവിടെ ഉണ്ടായതാണെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതൊക്കെ കട്ടാക്കിയതിന് ശേഷം പിന്നെ ആ കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു. അപ്പോൾ ഇനി ചായ എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഈ എല്ലാവർക്കും വേണ്ടിയിട്ട് ഇനിയിപ്പോൾ വിളമ്പുന്ന പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇത് കൊണ്ടുവരുന്നവർക്ക് ബുദ്ധിമുട്ടില്ല, അതുപോലെ ഉണ്ടാക്കുന്നവർക്ക് ഇത് ഓരി വെക്കുന്നവർക്കാണ് കേട്ടോ നമുക്ക് ഒരു ടെൻഷന്. എല്ലാവർക്കും ഒരുപോലെ എത്തണമല്ലോ, ആരുടെയും കുറവോ കൂടുതലോ ഒന്നും വരാൻ പറ്റില്ല, എല്ലാവരും നമുക്ക് ഒരുപോലെ അല്ലേ. അപ്പോൾ ഒരുപോലെ നമ്മൾ വിളമ്പണം, എല്ലാവർക്കും എത്തണം, അങ്ങനെ ഒക്കെ ഒരുപാട് ആൾക്കാരുള്ളിടത്ത് നമുക്ക് അങ്ങനെയൊക്കെ നോക്കിയിട്ട് വിളമ്പുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഭയങ്കര ഒരു ഇതാണ് അല്ലേ. സാധാരണ ഒരു വീട്ടമ്മയെ സംബന്ധിച്ചിടത്തോളം അത് അവർക്കൊരു കഴിവ് തന്നെയായിരിക്കും. അപ്പോൾ അങ്ങനെ ഇതാ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിക്കൽ കഴിഞ്ഞ് പിന്നെ താത്ത പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാക്കു അല്ല, അനിയനാണ് കൊണ്ടാക്കിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. താത്താക്ക് ഇന്ന് അവിടെ എന്തോ ഫംഗ്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അതിന് പോകണം പറഞ്ഞിട്ട് അങ്ങനെ താത്ത ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ താത്തയ്ക്ക് പോയപ്പോൾ ഞാൻ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞാനെന്താ ചെരുപ്പ് ഇടാത്തതെന്ന് വിചാരിക്കേണ്ട, ഞാൻ മാക്സിമം ചെരുപ്പ് ഒഴിവാക്കാറുണ്ട് രാവിലെ. നമ്മൾ കുറച്ച് ടൈമെങ്കിലും രാവിലെയൊക്കെ മുറ്റത്ത് മണ്ണിൽ തൊട്ട് നടക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ചെരുപ്പൊന്നും ഇടാതെ മുറ്റടിയും കാര്യങ്ങളൊക്കെ പിന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ ആ ചോറ് ഞാൻ പുറത്തടുപ്പിൽ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ വഴുതന ഉണ്ടല്ലോ അത് വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തിനാവും ഈ ഇത്രയും വലിയ കുക്കർ മുഴുവൻ വഴുതന വെക്കുന്നതെന്നുള്ളത്. അത് ഞാൻ ഉള്ളിൽ അടുപ്പിലാണ് വെക്കുന്നത്, അപ്പോൾ അത് മുഴുവനൊന്നുമില്ല കേട്ടോ. വെക്കുമ്പോൾ മുഴുവനുണ്ട്, പക്ഷേ വെന്ത് വരുമ്പോൾ ഞാൻ കാണിച്ചുതരാം അത് എത്രയേ ഉള്ളൂ എന്നുള്ളത്. അപ്പോൾ അതവിടെ വേവിക്കാൻ വെച്ച ടൈം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, വെണ്ടക്ക കറിക്ക് വേണ്ടിയിട്ട് അതും കൂടെ ഒന്ന് കട്ടാക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇന്ന് നോൺ വെജൊന്നും ഇല്ല കേട്ടോ, ഡെയിലി നോൺ വെജും കാര്യങ്ങളൊന്നും കൂട്ടിയിട്ട് അല്ല നമ്മൾ കഴിയുന്നത് കേട്ടോ. കഴിയുന്നത് മീൻസ് അങ്ങനെ നോൺ വെജ് കിട്ടിയാലേ ഫുഡ് കഴിക്കൂ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമുക്ക് ഏറ്റവും ഭയങ്കര ഇങ്ങനെ കൂട്ടാനും ഉപ്പേരി അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇറച്ചി മീനൊക്കെ വാങ്ങാറുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ചിക്കൻ ഫ്രിഡ്ജിലുണ്ട്, അതിന് രാത്രികൾക്ക് എടുക്കുക വിചാരിച്ചു. ഇന്നിപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ആക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചോറപ്പോഴേക്കും വെന്ത് വന്നിട്ടുണ്ടായിരുന്നു, ചോറൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പിലെണ്ണ, നമ്മുടെ വീട്ടിലെണ്ണ ഉണ്ടായതാണ്, നല്ല ഫ്രഷാണ്. അതിൻ്റെ ഇലയൊക്കെ കണ്ടിൽ നല്ല ഭംഗി ഉണ്ടാകുന്ന കാണാം. ഞാൻ കുറച്ച് അധികം തന്നെ പൊട്ടിച്ചു കൊടുത്തിട്ടും വീട്ടിലുണ്ട് എന്നല്ലാതെ ഇത് ഇടാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചധികം തന്നെ പൊട്ടിച്ചു കൊടുത്തിട്ട് വെള്ളത്തിലിറക്കി വെച്ചിക്കാമെന്ന്. അപ്പോൾ നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ട് അങ്ങനെ അതുമെന്ന് ഊരിയെടുക്കാമല്ലോ, ഇല വാടി പോകില്ല കേട്ടോ. ഇല മീൻസ് ഇല, നമ്മളിവിടെയൊക്കെ അങ്ങനെ കേട്ടോ പറയുക. ഞാനങ്ങനെ പറയുന്നത്, എല്ലാവരും അങ്ങനെയാണോന്നറിയില്ല. അപ്പോൾ എന്തായാലും അപ്പോഴേക്കും കൂട്ടാനൊക്കെ വെന്തിട്ട് പിന്നെ ഞാൻ കറിക്കുള്ളത് ഗ്യാസ് വെച്ചിട്ടുണ്ട്, അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടില്ലേ നിറയെ വെച്ചിട്ടുണ്ടായിരുന്ന കുക്കറത്തെ വഴുതന പകുതിയായി ചുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമ്മളൊന്ന് കുത്തി ഉടക്കും കൂടെ ചെയ്യുമ്പോൾ
അത് കറക്റ്റായി കിട്ടിക്കോളും. അപ്പം ഞാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കറിയൊന്നും ഒഴിക്കാണ്ട് ഇത് ചോറിലിട്ടിട്ട് കഴിക്കാൻ. അതുപോലെ തന്നെ എൻ്റെ അനിയനും കേട്ടോ, വലിയ അനിയൻ, എനിക്കും ഭയങ്കര ഇഷ്ടമാണ് ഇത് ചോറിലിട്ടിട്ട് കഴിക്കാൻ. വീട്ടിലൊക്കെ വെക്കുമ്പോൾ ഞാനും അവനും അടിയായിരിക്കും കേട്ടോ. ഇപ്പോൾ ഇത് വെച്ചപ്പോൾ എനിക്ക് ഓനെയാണ് ഓർമ്മ വന്നത്. അപ്പം അങ്ങനെ ചെറിയുള്ളിയും കറിവേപ്പിലൊക്കെ ഇട്ടുങ്ങാണ്ട് അതൊക്കെ ഒന്ന് തൂമിച്ച് എടുക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ വലിയ വിശേഷങ്ങളൊക്കെ ആയിട്ടൊന്നും ഇല്ല കേട്ടോ. ഇന്നത്തെ ഉച്ചവരെ ലഞ്ചിൻ്റെ കാര്യങ്ങൾ മാത്രമേ ഷൂട്ടാക്കിയിട്ടുള്ളൂ. എന്തോ ഇപ്പോൾ എല്ലാവരും പാടെ ആകുമ്പോൾ ഒന്നിനൊന്നിനോ ടൈം കിട്ടാതെയൊക്കെ വരുന്ന പോലെ കേട്ടോ, എല്ലാത്തിനും ഒരു നേരം വൈകുന്ന പോലെയൊക്കെ ആവുകയാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊന്നും ഷൂട്ടാക്കാനോ കാര്യങ്ങൾക്കൊന്നും പറ്റാറില്ല. അപ്പോൾ അങ്ങനെ ഇതാ മറ്റത്, ഞാൻ ഒറ്റയ്ക്കല്ലേ കിച്ചണിൽ ഉണ്ടാവുള്ളൂ, ഇതിപ്പോൾ എല്ലാവരും ഉണ്ടാകും ഒപ്പം എല്ലാത്തിനും. അപ്പോൾ പിന്നെ അങ്ങനെ വീഡിയോ എടുക്കില്ല. അങ്ങനെ പിന്നെ കറി തേങ്ങയൊക്കെ അരച്ചിങ്ങാണ്ട് അതവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് മുരിങ്ങ തോരൻ വെക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ മുരിങ്ങയിലെ തോരൻ വെക്കുന്നത്. നമ്മൾ ചോറിലൊക്കെ ഇട്ടുങ്ങാണ്ട് കുഴച്ച് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ താത്ത കൊണ്ടുവന്നതാണ് മുരിങ്ങ, എൻ്റെ കഴിഞ്ഞ വ്ളോഗ് കണ്ടവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ അത് കുറച്ച് അരിഞ്ഞ് അരിഞ്ഞെന്ന് പറയുന്നത് മുരിങ്ങയില ഊരി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കുറച്ചെടുത്തുങ്ങാണ്ട് വെച്ചതാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ മുരിങ്ങയില തോരന് വെക്കുമ്പോൾ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. ഇനിയിപ്പോൾ അതാ ഒരു പപ്പടം കൂടിയും പൊരിച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ലഞ്ചിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞു. അപ്പോൾ പപ്പടമായി, ഉപ്പേരിയായി, തോരനായി, കറിയായി, ഇന്നത്തെ ലഞ്ചും ആയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ലഞ്ചിൻ്റെ കാര്യങ്ങൾ ഇത്രയൊക്കെ തന്നെ ഷൂട്ടാക്കിയിട്ടുള്ളൂ. വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. നമുക്ക് ഇത്രയൊക്കെ തന്നെ ഇന്നത്തെ കാര്യങ്ങളുള്ളൂ കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും ബൈ.